നമസ്കാരം. നമ്മുടെ ചൈനയുടെ ഈ വ്യാപാര രംഗത്തെ ഒരു കുത്തകയുണ്ട്, ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ബോയ്കോട്ട് ചൈന അല്ലെങ്കിൽ റിമൂവ് ചൈന ആപ്പ് അതൊക്കെ വളരെ സജീവമാവുകയാണ്. ലോകം മുഴുവൻ വൈറസുകളെ നിറയ്ക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, ലോകം പിടിച്ചടക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കള്ള കമ്മ്യൂണിസത്തിൻ്റെ ഉപജ്ഞാതാക്കളായ ഇവിടുത്തെ കേരളീയരുടെ മാത്രം ചങ്കിലെ ചൈന, മറ്റുള്ളവരൊക്കെ തൊഴിച്ച് ദൂരക്കളയും. കഴിഞ്ഞ ദിവസമാണ് ചൈനീസ് ഫുട്ബോളർ, ചൈനയ്ക്ക് വേണ്ടി ഫുട്ബോൾ കളിച്ച ഒരു ഫുട്ബോളർ തന്നെ പറഞ്ഞത്, ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന നാറിയ സാധനത്തെ തൊഴിച്ച് കളയണം, ഈ മനുഷ്യരാശിയിൽ നിന്ന് തന്നെ തൊഴിച്ച് ഫുട്ബോൾ തട്ടുമ്പോൾ തട്ടി എങ്ങോട്ടെങ്കിലും കളയണമെന്ന് ഒരു ചൈനീസ് ഫുട്ബോളറാണ് പറഞ്ഞത്. ചൈനയ്ക്കെതിരെ ലോകരാജ്യങ്ങളുടെ കൂട്ടായ്മ വീണ്ടും ഒന്നിക്കുന്നു. ചൈനയ്ക്കെതിരെ നിയമസാധുതകൾ തേടി ചൈന ഒരുക്കുന്ന വ്യാപാരക്കിണിയിൽ വീഴാതെ ഒടിഞ്ഞു മാറാനും ചൈനയുടെ വ്യാപാരക്കിണി തല്ലിത്തകർക്കാനും ഒരു കൂട്ടം ലോകരാജ്യങ്ങളിലെ നിയമവിദഗ്ധർ ഒന്നിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. തീർച്ചയായും അത് വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് കാണേണ്ടത്. ചങ്കിലെ ചൈന ഇനി ചത്തുപോയ ചൈന ആയി മാറാൻ അധികം താമസമില്ല എന്നുള്ളതാണ് ഈ സൂചനകൾ. ചൈനയ്ക്കെതിരെ അമേരിക്കയടക്കമുള്ള 8 ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്നുമുള്ള നിയമവിദഗ്ധരുടെ സംഘം രൂപീകൃതമാകുന്നു എന്ന റിപ്പോർട്ട്. ആഗോള വ്യാപാരത്തിൽ ചൈനയ്ക്കുള്ള മുൻകൈ അവസാനിപ്പിക്കുക, വിപണിയിലെ ചൈനീസ് സ്വാധീനം ഇല്ലാതാക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോൾ ഇനി ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളും ഉടായ്പ സാധനങ്ങളുമായി ചൈന ഇറങ്ങണ്ട, അത് ചൈനയിൽ തന്നെ കെട്ടിക്കിടക്കും. കമ്മ്യൂണിസ്റ്റുകാർക്കും ഷീ ജിൻപിങ്ങിനും ഒക്കെ എടുത്ത് ഉപയോഗിക്കാം, വേറെ ആർക്കും നിങ്ങളുടെ ഒരു സാധനവും വേണ്ട ചങ്കിലെ ചൈനയെ. ഇന്റർ പാർലമെന്ററി അലയൻസ് ഓൺ ചൈന എന്നാണ് സംഘടനയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇന്റർ പാർലമെന്ററി അലയൻസ് IPA ഓൺ ചൈന, ചൈനയ്ക്കെതിരെയുള്ള കൂട്ടായ്മ. ചൈനയ്ക്കെതിരെ ശീതയുദ്ധത്തിന് കോപ്പുകൂട്ടുന്ന അമേരിക്ക തന്നെയാണ് ഇതിന് പിന്നിൽ നേതൃത്വം നൽകിയത്. ഹോങ്കോങ്ങിൽ ചൈന ഈയിടെ നടപ്പിലാക്കിയ ദേശീയ സുരക്ഷാ നിയമത്തോടെ ചൈന US ബന്ധം ഉലഞ്ഞിരുന്നു. ചൈന ലോകരാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളുമായി ഉലഞ്ഞു നിൽക്കുകയാണ്. പാകിസ്ഥാൻ ചൈനയുടെ അടിമ രാജ്യമാണ്, നേപ്പാളും അതുപോലെ അടിമ രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളൊഴിച്ച് ബാക്കിയെല്ലാവരും ചൈനയെ എങ്ങനെങ്കിലും ചവിട്ടാൻ നോക്കിയിരിക്കുകയാണ്. അമേരിക്കൻ റിപ്പബ്ലിക്കൻ സെനറ്റർ മാർക്കോ റൂബിയോ, ബ്രിട്ടീഷ് നിയമജ്ഞൻ ലെയ്ൻ ഡെങ്കൻ സ്മിത്ത്, മുൻ ജപ്പാൻ പ്രതിരോധ മന്ത്രി ഗെൻ നഖാറ്റാനി തുടങ്ങിയ പ്രമുഖരാണ് ഈ സമാന്തര സഖ്യത്തിന് നേതൃത്വം നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ഒരു സഖ്യത്തിന് അനുവാദം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആഗോള വിപണിയിൽ ചൈനയുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ചൈനയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്ന ആ ഒരു മോശം പ്രക്രിയ തടയാൻ വേണ്ടിയാണ് പ്രാഥമികമായി ഈ സംഘം ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഈ സംഘത്തിൻ്റെ ഭാഗമാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും ഇന്ത്യയെക്കൂടെ ലോകരാജ്യങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട് ഈ ഒരു സംഘത്തിൻ്റെ ഭാഗമാകാൻ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഇന്ത്യ കൂടി ഉൾപ്പെട്ട് ബോയ്കോട്ട് ചൈന, എല്ലാ തരത്തിലും വ്യാപാരം അല്ലെങ്കിൽ വ്യവസായം ഇതുപോലെയുള്ള എല്ലാ മേഖലകളിൽ നിന്നും ചൈനയെ ചവിട്ടിപ്പുറത്താക്കാൻ ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്. തീർച്ചയായും അത് സാധിക്കും, കാരണം ചൈന അത്രയേറെ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഇനി ചൈനയ്ക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടെ ചങ്കിലെ ചൈനയ്ക്ക് വേണ്ടി പാട്ടുപാടാൻ ധാരാളം പേരുണ്ട്. നിങ്ങൾ പാട്ടുപാടിക്കൊള്ളൂ. നിങ്ങളുടെ ചങ്കിലെ ചൈന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ചത്ത ചൈനയാകാൻ അധികം താമസമൊന്നും വേണ്ടിവരില്ല. അപ്പോൾ ചൈനയ്ക്ക് ഒരു ദുരിതകാലത്തിലൂടെയാണ് ഇപ്പോൾ ചൈന കടന്നു പോകുന്നത്, യാതൊരു സംശയവുമില്ല. ചൈനയ്ക്ക് ഇനിയും ദുരിതങ്ങൾ വരും, കാരണം നിങ്ങൾ ലോകം മുഴുവൻ ദുരിതങ്ങൾ വിതയ്ക്കുന്ന കള്ള കമ്മ്യൂണിസത്തിൻ്റെ കപട മുഖമണിഞ്ഞ വൃത്തികെട്ടവന്മാരാണ്. ഈ ഭാരതത്തിനും അതുപോലെയുള്ള ലോകരാഷ്ട്രങ്ങൾക്കുമെതിരെ എന്തും ചെയ്യാൻ തയ്യാറായി ശ്രീലങ്ക പോലെയുള്ള പാവപ്പെട്ട രാജ്യങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ച്, മാൽഡീവ്സ് അതുപോലെ സീഷെൽസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ആധിപത്യം സ്ഥാപിച്ച് ലോകത്തെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള നീരാളി പിടുത്തവുമായി നടക്കുന്ന ഈ കള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ചൈന ഇനി ചത്ത ചൈനയാകാൻ അധികം താമസമില്ല എന്നുള്ളതാണ് സൂചനകൾ. അതുതന്നെയാകും നടക്കാൻ പോകുന്നതും എന്ന് ഉറപ്പാണ്. വെബ് ഡെസ്ക് 10 മൈ ന്യൂസ്.